പ്രിയമുള്ളവരെ, കാർഷിക മേഖല ഇന്ന് വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ മേഖലയിൽ അടക്ക കൃഷിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഏവരെയും ഫായിസ് ടോക്ക് ആൻഡ് ട്രിപ്പിലേക്ക് സ്വാഗതം. യഥാർത്ഥം പറയുകയാണെങ്കിൽ ചില കാർഷിക ഉൽപ്പന്നങ്ങളുടെ നല്ല വില കിട്ടും, അത് വിറ്റാൽ എന്നുള്ള സാധ്യത മാത്രം കണ്ടിട്ടാണ് പല ആളുകളും കാർഷിക രംഗത്തേക്ക് കടന്നു വരാറുള്ളത്. തീർച്ചയായിട്ടും. ഇപ്പം അടക്ക ഒരു കിലോന് ഇത്ര റുപ്യ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി കച്ചവടം നേരെ പോയിട്ട് അടക്ക കച്ചവടത്തിന് ഇറങ്ങും. പക്ഷെ അത് എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, ഏത് വളം ചെയ്യണം, ഏത് ഇനം നമ്മളെ അവൻ്റെ അടുത്ത് ചിലപ്പോൾ ഒരു ഏക്കറൊക്കെ ഭൂമി ഉണ്ടോ, വലിയ പണക്കാരനായിരിക്കും. അപ്പോൾ അതിൻ്റെ വില കേട്ടിട്ട് എന്ത് ചെയ്യും, അവൻ കുറേ നിങ്ങളടുത്ത് തന്നെ വന്നാണ്ട് ഒരു 1000 അല്ലെങ്കിൽ 500 വാങ്ങിക്കാണ്ട് പോകും. പക്ഷെ ഇതിന്റെ എങ്ങനെയാണ് ഇത് നടുക ഒന്നും അറിയില്ല. അതൊന്ന് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു നോട്ടീസ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് കോപ്പി വർഷം വരാണ്ട് അതായത് കഴിഞ്ഞാൽ കൊടുക്കണം ചെയ്യുന്ന രീതി ഞാൻ പറയാൻ എന്തായാലും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പം രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-1-1 ഒരു കുഴി എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് 1 മീറ്റർ വീതി, 1 മീറ്റർ നീളം, 1 മീറ്റർ ആഴം. എന്നിട്ട് ഈ കുഴി ഇതുപോലെ തന്നെ അടക്കും. കുറച്ച് കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ചേർത്തിട്ട് മേൽമണ്ണ് എടുക്കണം. മേൽമണ്ണ് ഒരു മിക്സ് ചെയ്തിട്ട് ആ കുഴി തൂർക്കും. ഒരു ചെറിയ കവുങ്ങിന് വെക്കാനുള്ള ചെറിയ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ട് 10-15 സെന്റിമീറ്റർ ചെറിയ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ട് കുഴി തൂർക്കും. എന്നിട്ട് അതിലൊരു ചെറിയ കുഴി എടുത്തിട്ട് കുറച്ച് വേപ്പ് മണ്ണാക്കും എല്ലുപൊടിയൊക്കെ വേര് വളർച്ചക്കും അസുഖ സാധ്യതയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് ജസ്റ്റ് ഒരു പിടി, ഒരു 100 ഗ്രാം കണക്കൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു പിടി എന്നാ പറയാറുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അവിടെ ഇത് വെച്ചിട്ട് ഇതിനെ മൂടും. എന്നിട്ട് മുകളിൽ കുറച്ചുകൂടി വളമിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അതാണ് ഇതിൻ്റെ ഒരു നടുന്ന രീതി. കാരണം ഈ കുഴി ആഴം, കാരണം ആദ്യത്തെ സമയങ്ങളിൽ വേരിന് അത്ര ഇതുണ്ടാവില്ല. വേര് പോകാൻ വേണ്ടി കുഴി ഒന്ന് ആഴത്തിലുണ്ടാക്കുകയാണ്. എന്നിട്ട് അത് മൂടിയിട്ട് നടാറാണ് ചെയ്യാറ്. പിന്നെ വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും 2 രീതിക്കാണ് വളം കൊടുക്കാറ്. ഒന്ന് മഴക്ക് മുന്നോടിയായിട്ടും മഴ കഴിഞ്ഞ ശേഷം 2 മഴ നമുക്ക് വരുന്നുണ്ടല്ലോ, അതിനടുപ്പിച്ച് ചെയ്യും. പിന്നെ തോട്ടമായിട്ട് ചില ആളുകളുണ്ടോ നനച്ച് വളർത്തുന്നത്, ഞങ്ങൾ ആദ്യം പറഞ്ഞു നനയുടെ കാര്യം. നനച്ച് വളർത്തുന്നവർക്കാകുമ്പം ഒന്ന് വേനൽക്കാലം കൊടുക്കുന്നത് കുഴപ്പമില്ല. പിന്നെ എപ്പോഴും മഴയോടനുബന്ധിച്ചാണ് രാസവളം. ഈ ജൂൺ സമയത്ത് ജൂൺ ആ സമയത്ത് കൊടുക്കുക. അതായത് നമ്മൾ മഴ ജൂണിൽ തുടങ്ങുമല്ലോ, അപ്പോൾ മെയ് അവസാനത്തിൽ ആ സമയത്താണ് ഒന്ന് കൊടുക്കാറ്. പിന്നെ നമ്മൾ സെപ്റ്റംബർ ആ സമയത്ത് 2ാം മഴക്ക് മുന്നോടിയായിട്ടും ആ സമയങ്ങളിലാണ് കൊടുക്കാറ്. ഇപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലൊക്കെ ഏത് തൈ ഏറ്റവും നല്ലത് ചെയ്യാൻ? അതേപോലെ ഇപ്പം പറമ്പായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒരു പറമ്പടക്കായിരിക്കും നല്ലത്. അല്ലാത്തപ്പോൾ അതുപോലെ ഇപ്പൊ സാധ്യത കൂടുതൽ കരക്കമ്മും ഒക്കെയാണ്. ആളുകൾ ഇപ്പൊ നന കുറച്ച് ചെയ്താൽ മതി, വല്ലാതെ നോട്ടം ചെന്നില്ലെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ ലാഭം ഉണ്ടാവും. അതിപ്പോഴാണ് അതിനെക്കുറിച്ച് ഈ കരക്കമ്മ ആദ്യമേ ഉണ്ടെങ്കിലും അധികം ചെയ്തു തുടങ്ങിയിട്ടില്ല. ചില ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ട്, ചിലർക്ക് കുറവാണ്, നനക്കാത്ത പ്രശ്നം എന്നൊക്കെ തോന്നും ചിലർക്ക്. കാരണം ഇപ്പോഴത്തെ എന്തായാലും കുറച്ച് ഒന്നുകൂടി ആയി വരുന്നുണ്ട്. പിന്നെ നല്ല എന്നെ പറയുന്നത് മോഹിത് നഗറാണ് പൊതുവെ ആളുകൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ കാസർഗോഡൻ എന്ന് പറഞ്ഞ നാടനുണ്ട്, അതൊക്കെയാണ് ആളുകൾ പ്രിഫർ ചെയ്തത്. അതിന്റെ കാമ്പിന് വനം കൂടുതലായിരിക്കും. പിന്നെ ഇതിനെ മംഗളൊക്കെ ചെയ്യുന്നവരെന്ന് വെച്ചാൽ കൂടുതലായിരിക്കും, എപ്പോഴും സാധനം കൂടുതലായിരിക്കും. ഈ ഉണക്കടക്ക നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കുറവ് വരുന്നു. പച്ചടക്കൊക്കെ കൂട്ടുമ്പോൾ ഈ മംഗളം ഇന്റർമംഗളൊക്കെ നല്ലതാണ്. കാരണം വലിയ അടക്കയാകുമ്പോൾ അപ്പം അത് പെയിന്റ് അങ്ങനത്തെ ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല. പച്ചടക്കായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ എടുക്കുന്നു. അങ്ങനത്തെ ആവശ്യാനുസരിച്ച് പെയിന്റിനും സാധനങ്ങൾക്കൊക്കെ വിൽപ്പന നടത്തുന്ന ആൾക്കാർ മംഗള ഉപയോഗിക്കും. പച്ചടക്കേണ്ട സാധ്യത വരുന്നവർ അങ്ങനെ എടുക്കും. ഉണക്കടക്കായിട്ട് വിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു മോഹിത് നഗർ കാസർഗോഡ് എടുക്കും. പിന്നെ തോട്ടത്തിൽ നിനക്കാൻ എനിക്ക് നിർവാഹമില്ല, കിണറടിക്കാൻ കഴിയില്ല. അതായത് ഏത് അടിസ്ഥാനത്തിലാണ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുക, അത് അടിസ്ഥാനത്തിൽ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അത് ഏകദേശം എല്ലാം നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ ഒരാൾ ചോദിക്കുന്നുണ്ട് തോട്ടം ഞാൻ ചെയ്യുന്നത്, നമ്മൾ അതിനായിട്ടുള്ളൊരു സജഷൻ കൊടുത്തിട്ട് അവർക്ക് സാധനം കൊടുക്കാറ്. അയാൾ പറയണ ഇങ്ങനെ എനിക്ക് വെള്ളത്തിന് പറയാൻ വലിയ നിർവാഹമില്ല, അപ്പോൾ കുറഞ്ഞത് ഏതാ വേണ്ട വെച്ചാൽ അത് പറഞ്ഞു കൊടുക്കും. ചെടികൾക്ക് വേണ്ടത് നേരത്തെ കായ്ക്കണം. എനിക്ക് അങ്ങനെ കാരണം ഇത് 4.5 കൊല്ലം ആകുമ്പോഴത്തേന് ഈ അടക്കയിൽ 10 രൂപ കിട്ടി തുടങ്ങിയല്ലോ. ഇത് 2.5 കൊല്ലം കൊണ്ട് കായ്ക്കാണത്. ചിലർക്ക് നേരത്തെ കായ്ക്കാണ് വേണ്ടത്. ചിലർക്ക് വേണ്ടത് പറഞ്ഞാൽ എനിക്ക് ഹൈറ്റ് കുറഞ്ഞാണ് വേണ്ടത്. ഹൈറ്റ് കൂടാൻ പാടില്ല, അതിന്റെ വീടിന്റെ മുകളിൽ ലൈൻ കമ്പി ഉണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തൊരു ഇങ്ങനെ ഉണ്ട്, കൂടാൻ പാടില്ലാത്ത പ്രശ്നങ്ങൾ പറയുമ്പോൾ അങ്ങനത്തെ നമ്മൾ ഇന്റർമംഗള പോലെ സജസ്റ്റ്. അങ്ങനെ ഒരു ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ചാണ്. ഇവിടെ കമുക്കിൽ ഇപ്പോൾ കരക്കമുക്ക് എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്, അതുപോലെ സാധാ കമുക്കുകളുണ്ട്. ഈ കരക്കമുക്കിൽ നനയുടെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഇപ്പോൾ വളരെ ആളുകൾ ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. കാരണം എല്ലാ പറമ്പുകളിലും വെള്ളം ലഭിക്കണമെന്നില്ല. വെള്ളത്തിൻ്റെ ഒരു ലഭ്യത പറയുന്നത് പല പോലെ ആയിരിക്കും. കാരണം കുറവുള്ള ഭാഗങ്ങളിലേക്ക് കാസർഗോഡിൻ്റെ കരക്കമുക്ക് പറഞ്ഞ ഒരു പറമ്പടക്കാന്നൊക്കെ പറയും നാട്ടിലതിന്. പഴയ ഇതിലുണ്ട്, പക്ഷെ അത്രത്തോളം പണ്ട് വ്യാപകമല്ലായിരുന്നു. ഇപ്പോൾ അത് വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നടുന്ന സമയത്ത് മാത്രം നനച്ചു കൊടുത്താൽ മതി. ജൂണിൽ മഴ ഉള്ള സമയത്ത് നട്ടാൽ പിന്നെ റെഗുലറായിട്ട് അങ്ങനെ പോകും. പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ അതിന് ആവശ്യമായിട്ട് വരുന്നില്ല. വളം കൊടുക്കണം. വളം ഈ മഴക്ക് മുന്നോടിയിട്ടൊക്കെ ചെയ്യണം. മഴ കാരണം ആ മഴയിലാണ് അതിൻ്റെ ഗ്രോത്ത് വരിക. വളം നമ്മൾ സാധാരണ ഈ ആട്ടുംകാട്ടം നാടനായിട്ട് ചെയ്യുന്നവർ നല്ല മഴക്കാലം വരുന്ന സമയങ്ങളിൽ നമ്മൾ കോഴിക്കാട്ടം കൊടുക്കും, നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ലാതെ പാട്ടുംകാടൻ ചാണപ്പൊടി കൊടുക്കുന്നതാണ് നല്ലത്. കൊണ്ട് ഫലം നമുക്ക് തിരിച്ചെടുക്കാൻ 4-4.5 കൊല്ലം കൊണ്ട് ഏകദേശം കിട്ടും. വലിയ മരമായിരിക്കും അത്. മരത്തിന് ഇപ്പോൾ ഈ ഇന്ദ്രമംഗള പോലൊക്കെ കുള്ളനൊക്കെ ആകുമ്പോൾ ഇവിടെ ഇത് വികസിപ്പിച്ചെടുക്കുന്നതാണ്. പക്ഷെ ഇത് നാടനായിരിക്കും. പക്ഷെ നമുക്ക് നോട്ടക്കുറവിൻ്റെ പ്രശ്നം വരുന്നില്ല. കാരണം നനയാണല്ലോ കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം. ആഴ്ചയിൽ 2 വട്ടം, ആഴ്ച 3 വട്ടം നനക്കുന്ന പ്രശ്നങ്ങൾ ഇന്ദ്രമംഗളയിലും മോഹിത്നഗറിനൊക്കെ നന ഒരു അത്യാവശ്യമായിട്ട് വരുന്ന കാര്യമാണ്. ഒരാളതിനെന്നും ചെന്ന് നോക്കണം. അപ്പോൾ ഈ കരക്കമുകളിലെടുത്തെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ വിളയിടുന്ന സമയങ്ങളിൽ പിന്നെ ഇടയ്ക്കും നോക്കണ്ട. നോട്ടക്കുറവ് ഉണ്ടെങ്കിൽ അത് കവുങ്ങിൻ്റെ തോടിനെ ബാധിക്കും. നോട്ടക്കുറവ് വേണ്ടെന്നല്ല, പക്ഷേ മറ്റുള്ള കൃഷി വെള്ളത്തിന് വേണ്ടിയിട്ടൊന്നും പോയി കൊടുക്കുന്നതും വെള്ളത്തിൻ്റെ കുറവുകൾ അതൊന്നും ഇതിൻ്റെ ഫലത്തിന് ഒരിക്കലും ബാധിക്കില്ല. നമ്മൾ ഈ മഴയുടെ മുന്നോടിയായിട്ട് നടുക, വളങ്ങളും അതിനനുസരിച്ച് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 1200-ൻ്റെ അടുത്തിൽ 1400-ഓളം കായ ഇന്ന് കിട്ടുന്നുണ്ട്. നഷ്ടം വരുന്നില്ല. ഒരു മീഡിയം 1 കിലോ അടക്ക എത്ര എണ്ണം ഉണ്ടാവും? കിലോ അടക്ക എത്രയാണ്? അതൊരു 16 മുതലുണ്ടാവും. 16 എണ്ണം ഒരു മീഡിയം സൈസാണ്. അതായത് ചെറിയ അടക്കയല്ല, മീഡിയം സൈസ് വലിപ്പമുള്ള അടക്ക തന്നെ കിട്ടുന്നത്. ചെറിയ അടക്കയല്ലേ വരുന്നത്. കരക്കമ്പ് എങ്ങനെ ഉണ്ടാവും? കരക്കമുക്കിൻ്റെയാണ് പറഞ്ഞത്. മംഗള ഇന്ദ്രമംഗള അതിനൊക്കെ വലിയ അടക്കയായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളതിനെ അപേക്ഷിച്ച് അടക്ക വലിപ്പം കൂടുതലായിരിക്കും. പിന്നെ ഈ മോഹിത്നഗറിനാണെങ്കിൽ മീഡിയം അടക്കയാണെങ്കിലും കാമ്പുള്ള അടക്കയായിരിക്കും. ഉണങ്ങിക്കഴിഞ്ഞാലും കാമ്പിന് കനുണ്ടാവും. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഇന്ദ്രമംഗളക്കൊക്കെ ഒരു വർഷം ഒരു 10 കിലോ തോതിലായിരിക്കും ഏകദേശം അടക്ക വരിക മംഗള. അന്നേരം ഈ നമ്മുടെ മോഹിത്നഗറിനാണെങ്കിൽ 19 കിലോ വരെ വരും. 19, 18, 20 ആ റേഞ്ചിൽ നല്ലപോലെ നോക്കുകയാണെങ്കിൽ അടക്ക കിട്ടും. അതുകൊണ്ട് മോഹിത്നഗറാണ് നമ്മുടെ കേരളത്തിന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. കാസർഗോഡിനും മോഹിത്നഗറൊക്കെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ കൃഷി ചെയ്യുന്നതിന് കാരണം അതാണ്. കാരണം അത് കനമായിരിക്കും. കാരണം ഉണക്കിയാണല്ലോ അടക്ക വിൽക്കുക. പച്ചടക്ക വിൽക്കുന്നവർ കൂടുതലും മംഗള ഇന്ദ്രമംഗലം എടുക്കുക. പിന്നെ ഈ മംഗളക്ക് ഇന്ദ്രമംഗലം പ്രത്യേകിച്ചാൽ ഇതിനപേക്ഷിച്ച് നേരത്തെ കായ്ക്കും. മോഹിത്നഗറിനെ അപേക്ഷിച്ച് ഇന്ദ്രമംഗലയൊക്കെ 2.5 കൊല്ലം ആകുമ്പോഴത്തേന് ശേഷം കായ്ച്ചു തുടങ്ങും ഇന്ദ്രമംഗലം. കൊലയുടെ എണ്ണം കൂടുതലുണ്ടാവും. നമ്മുടെ ഈ മോഹിത്നഗറിന് ഒരു 10, 18, 19, 20 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഒരു വർഷം ഒരു മരത്തിൽ നിന്ന് കായ്ഫലം കിട്ടും. അതായത് കാരണം നമുക്ക് ഒരു അടക്കന് വലുപ്പം പറയാമെങ്കിൽ വളക്കുറവും കാരണവും കാലാവസ്ഥ കാരണമൊക്കെ ചിലപ്പോൾ അടക്കുന്ന വലുപ്പം കുറേ കൂടുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഈ കൊലയിലുള്ള വലുപ്പം തന്നെയാണെന്നില്ല, അപ്പുറത്ത് ചെറിയ മാറ്റങ്ങൾ വരും. കറക്റ്റ് ഒരു അടക്കത്ര എന്നുള്ളത് നമുക്കൊരിക്കലും മെഷർ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു വർഷത്തിനൊരു ഏകദേശം ഒരു നല്ല നോട്ടുള്ളൊരു തോട്ടാണെങ്കിൽ ഒരു 20, 18, 19 റേഞ്ച് കിലോ ഒരു മരത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ 1000 മരം വെച്ചാൽ അത്ര കിലോ അതിൽ നിന്ന് കിട്ടുന്നത്. അത് നല്ലപോലെ നോട്ടുള്ള മരത്തിൽ നിന്ന് കേട്ടോ. അതായത് നമ്മളെപ്പോഴും ഹെൽത്തി ഒരു മരത്തിനെ കുറിച്ചാണ് കണക്ക് പറയുക. ഒരിക്കലും നമ്മൾ ചെറിയ മരത്തിനെ പറയാൻ കഴിയില്ല. അന്നേരം സാധ്യമാണ്. വെക്കാൻ സാധ്യതയൊക്കെ പ്രശ്നമില്ല. കാരണം വായിൽ വെള്ളം കയറുന്ന സ്ഥലമാവരുതെന്ന് മാത്രം. വെള്ളം കയറി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ പുഴയോരത്തെ കവുങ്ങിലൊക്കെ മഞ്ഞളിപ്പ് കാണാം. അത് ഈ വെള്ളം കയറുന്ന ഭാഗമായിട്ട് അതിലുള്ള എച്ച് റിമൂവ് ആയിട്ട് pH ബേസ് കുറയുക. അങ്ങനെ അപ്പം മഞ്ഞളിപ്പ് രോഗം, ഫംഗസ് രോഗം മണ്ണിലൂടെ പകരുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ എപ്പോഴും അങ്ങനത്തെ അല്ലാത്ത സ്ഥലം എവിടെയും വെക്കും. പക്ഷെ 5 സെൻറ്റിൽ വെക്കുമ്പോൾ 2-2.5 മീറ്ററിലാണ് കവുങ്ങ് വെക്കുക. അപ്പോൾ അതിൽ എണ്ണം കുറയുന്നു മാത്രം. വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അപ്പോൾ എപ്പോഴും നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലത്ത് ചെയ്യേണ്ടി വരും. ചെറിയ സ്ഥലത്ത് ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്ക് ചെറിയ ആവശ്യങ്ങൾക്ക് മതി. ഇപ്പോൾ ചിലർ ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ 20 സെൻറ്റ് 30 സെൻറ്റിലുള്ള ആളുകളുണ്ടാവും. വീടിന് ചുറ്റും കുറച്ച് കവുങ്ങ് വെച്ച് അതിൽ നിന്ന് വീഴുന്നുണ്ടെങ്കിൽ ജീവിതം കഴിഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം ഇപ്പം 1 കിലോ അടക്കൊക്കെ ഇപ്പം മാർക്കറ്റിനനുസരിച്ച് പല സമയത്ത് പല വില വരും. ചില സമയത്ത് നല്ല വില വരുന്നുണ്ട്. കാരണം ഈ ഇടക്ക് ക്യാൻസർ മരുന്നിനൊക്കെ ഈ കമുകിൻ്റെ ഒരു ഉപയോഗം വന്നതിന് ശേഷം ഭയങ്കര വില കൂടുതലുണ്ടായിരുന്നു. അതുപോലെ പെയിൻറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം പ്യൂരിഫിക്കേഷന്, അങ്ങനെ കമുകിന് അത്ര അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഔഷധ മൂല്യങ്ങൾ വളരെ കൂടുതലാണ്. പിന്നെ മെയിൻ പാക്ക്, നമ്മുടെ പാനിൻ്റെ കൂട്ടത്തിനായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്ന ഒന്നതാണ്. പിന്നെ തന്നെ കവുങ്ങിനെ വാണിജ്യം. മറ്റേത് അതിൻ്റെ അവസരങ്ങൾ നോക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മെഡിസിന്, പെയിൻറ്റ്, വെള്ളം പ്യൂരിഫിക്കേഷൻ, കൂടാതെ തന്നെ ഈ കമുകിന് കരകൗശല വസ്തുക്കൾ. കാരണം കമുകിൻ്റെ പാളിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ കേടുന്നു പോവില്ല. ശരിക്കും അതിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ കരകൗശല വസ്തുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റേതായ പ്ലേറ്റ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കല്യാണ പരിപാടിക്ക് പോകുമ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്ലേറ്റ് കാര്യങ്ങളൊന്നും മണ്ണിലൊക്കെ അലിഞ്ഞുമില്ല. ഈ കമുകിൻ്റെ പ്ലേറ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങോട്ട് എക്കോ ഫ്രണ്ട്ലി ആണ്. അത് സാധനം നമുക്ക് ഡിസ്പോസ് ചെയ്താൽ മണ്ണിലലിഞ്ഞു സാധ്യത ചെയ്യുന്നുണ്ടല്ലോ. ചെയ്തു പോകുന്ന സാധനങ്ങൾ നമ്മൾ കേരളക്കാർ ഇപ്പോഴും വിലകളും മാറ്റങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് ഇപ്പം നമ്മൾ അതൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക്കിനാണ്. ഇപ്പം എല്ലാവരും പ്ലാസ്റ്റിക്കിലേക്കാണ്. വില കുറവുള്ള രീതിയിൽ പ്ലാസ്റ്റിക്കിലേക്ക് പോവുകയാണ്. അന്നേരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ നമ്മളൊരു പരിപാടിക്ക് ഇപ്പം ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ നമ്മൾ നോർമലായിട്ടൊരു പാളാണ്ടുള്ള ഒരു പാത്രം ആ പരിപാടി കഴിഞ്ഞ് കളയുകയാണെങ്കിൽ ആ പരിപാടിയിൽ പ്രശ്നങ്ങൾ പിന്നെ എവിടെയും വരുന്നില്ല. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലാതെ മറ്റേ കത്തിക്കുകയാണെങ്കിലും അതും പൊല്യൂഷൻ എയർ വരികയാണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ 4 ഐറ്റമാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ മംഗള, ഇന്ദ്രമംഗള, അതുപോലെ തന്നെ കാസർഗോഡൻ കരക്കമുക്, മോഹിത്നഗർ. അതാണിപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരക്കമുക് ഇപ്പോൾ നമ്മളിവിടെ 45 രൂപക്കാണ് ഇപ്പം നമ്മൾ റീറ്റെയിൽ ചെയ്യുന്നത്. പിന്നെ ബൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഇതിപ്പം മംഗളക്ക് നമ്മളിപ്പോൾ ഇട്ടിരുന്നത് 30 രൂപയാണ്. മംഗളക്കും മോഹിത്നഗറും 30ആണ് ഒരു പീസ്. പിന്നെ ഇന്ദ്രമംഗളക്ക് 35.
ഇവരെ കൂടുതൽ കരക്കമുകിനാണ്. ഏകദേശം 4 വർഷം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. 4 വർഷം ആ റേഞ്ചിലും എടുക്കാം. കാരണം ഇതിന് അഡ്വാൻറ്റേജ് ഇതാണ്, നനക്കണ്ട പിടിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ കുറേയൊക്കെ മെച്ചത്. കാരണം നാടിനുണ്ട് അത് എല്ലാവർക്കും ചില ഭാഗങ്ങളിൽ പറമ്പായിരിക്കും, അവർക്ക് വെള്ളം എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളടത്തേക്കാണ് ഈ സാധനം പോകുന്നത്. കൂടുതൽ ഞങ്ങളാണ് ചെയ്യുന്നതും. ഏകദേശം 4 വർഷം കഴിഞ്ഞിട്ട് വർഷം എത്ര കിട്ടും, എത്ര കിലോ കിട്ടും? അതിപ്പോൾ 10-12 കൊല കിട്ടും. ഒരു 1400 1500 അടക്കൻ്റെ അടുത്ത് കിട്ടാറുണ്ട്. 1200 1600 അടുക്ക അടക്ക കിട്ടുന്നുണ്ട്. 10-12 കൊലയാണ് ഉണ്ടാകുന്നത്. ഗുണങ്ങളുണ്ടാവുക പ്രതിരോധശക്തിയുള്ള ഒരു ഇനാണ്. ഇതിന്റെ ആയുസ് എങ്ങനെ ഒരു കവുങ്ങിന്റെ? കമുകിനും മാറ്റമുണ്ട്. ഇപ്പം ഈ എന്താ പറയാ, ഈ കരക്കമുകൊക്കെ എനിക്ക് നല്ല ആയുസുള്ളതാ, ദീർഘായുസാണ്. 100ന്റെ മുകളിൽ പോയതൊക്കെ കാസർഗോഡ് ഭാഗങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. നാടനാണ്. കാസർഗോഡിനൊക്കെ ഇന്റർമംഗളൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ കായ്ക്കും, അതിനനുസരിച്ച് ആയുസും കുറവായിരിക്കും. ഇന്റർമംഗളൊക്കെ ഒരു 30 കൊല്ലമൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം കഴിഞ്ഞു. അതിപ്പോ സിമ്പിൾ പറയുകയാണെങ്കിൽ ലീസിന് തോട്ടെടുത്ത് ചെയ്യില്ലേ, അപ്പോൾ നമ്മൾ ഇന്റർമംഗൾ ചെയ്തിട്ട് ചെയ്യാം. 30 കൊല്ലം കഴിഞ്ഞാൽ ലീസ് തീർന്നു, അവിടെ കഴിഞ്ഞു, മരം കഴിഞ്ഞു, അത്യാവശ്യം നല്ല കിട്ടും, അതിനുള്ള വിളവെടുക്കും ചെയ്യും. അതങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത്. സ്വന്തം തോട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവർ മൂന്നാറൊക്കെ ചെയ്യും, അങ്ങനെ കാലം കിട്ടില്ല. കാസർഗോഡ് നഗരൊക്കെയാണ് ഏകദേശം 100 വർഷത്തിന്റെ ഇതിൽ കിട്ടാൻ. കാസർഗോഡൻ അതൊക്കെ തന്നെ, അതിനൊക്കെയാണ്. അതൊക്കെ നാടൻ ഇനങ്ങളാണ്. 70 അങ്ങനെ കിട്ടും. ഈ മംഗളൊക്കെയാണ് കുറവ് വരും. പിന്നെ തോട്ടത്തിൽ നമ്മൾ നോട്ടവും കാര്യങ്ങളൊക്കെ അതിന് മാറ്റങ്ങൾ വരും. ഏതായാലും നമ്മളെ കുന്നുംപുറം, പ്രത്യേകിച്ച് ചമ്മാട് കുളപ്പുറം കുന്നുംപുറം ഭാഗത്തു നിന്ന് കൊണ്ടോട്ടി പോകുന്ന ഭാഗത്താണ് നമ്മൾ വീഡിയോ ചെയ്ത്. നമ്മളെ മുകളിലുള്ള ഇതിൽ ലിങ്കിൽ കയറി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും നമ്മളെ മുന്നത്തെ, പ്രത്യേകിച്ച് നമ്മൾ അന്ന് തെങ്ങിൻ്റെ തൈകളെ പറ്റിയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഉള്ളത് കമുങ്ങാണ്. ഈ ഗാർഡനിൽ ഈ നഴ്സറി സന്ദർശിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ട്, പാഷനേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമ്മൾ സന്ദർശിച്ച് കഴിഞ്ഞാൽ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർന്നു വരാൻ പറ്റുന്ന രൂപത്തിൽ കാർഷിക മേഖലയെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആതിഫ് ഭായും ടീമും, അതുപോലെ തന്നെ നമ്മുടെ കോയമാക്കിയും, അതുപോലെ തന്നെ മുഹമ്മദ് ടീക്കൊക്കെ ഏകദേശം നമുക്ക് ഇവിടെ ഒരുവിധം അല്ലാതെ ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ വേറെ ഒന്നും കൂടി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചക്കനെ പറ്റിയുള്ള വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളായിട്ട് വരുന്ന ചക്ക ഉൽപ്പന്നങ്ങൾ എങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ശാസ്ത്രീയ രൂപത്തിൽ ആധുനിക കാലത്ത് എങ്ങനെ നമ്മുടെ കാർഷിക മേഖലയെ ഉപയോഗപ്പെടുത്താം, വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭക ട്രെയിനിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മുടെ നമ്പറും അതുപോലെ തന്നെയുള്ള അഡ്രസ്സൊക്കെ നമ്മുടെ ഗൂഗിൾ മാപ്പും വരെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ സമയം ഇവിടെ ഉപയോഗപ്പെടുത്താൻ ശ്രമം നടത്തിയാൽ ഭാവി തലമുറയ്ക്ക് അത് ഉപകരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി